സമൂഹ വ്യാപന ആശങ്കയിൽ നിന്നും മലപ്പുറം പൊന്നാനിക്ക് ആശ്വാസം. എടപ്പാൾ ആശുപത്രിയിൽ നടത്തിയ റാപ്പിഡ് ടെസ്റ്റ് ഫലങ്ങൾ നെഗറ്റീവ്. 168 സാമ്പിളുകളിൽ 163 നെഗറ്റീവായി. 5 സാമ്പിളുകളുടെ ഫലം കൂടി വരാനുണ്ട്. സിവി അനുമോദിച്ചിരുന്നു. അനുമോദ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് സമൂഹ വ്യാപനത്തിലേക്ക് കടക്കുമോ പൊന്നാനി എന്നുള്ള ഒരു ആശങ്ക നിൽക്കുന്ന സമയത്തുകൂടി 5 സാമ്പിളുകൾ കൂടി ഫലം വരാനുണ്ട്. അതെന്തുകൊണ്ടാണ്? സാങ്കേതികമായുള്ള തടസ്സമാണോ താമസമാണോ ഉണ്ടായിരിക്കുന്നത്? വിശദാംശങ്ങളിലേക്ക്. അപർണ ആശ്വാസം നൽകുന്ന വിവരം തന്നെയാണ് നമുക്കിപ്പോൾ നൽകാനുള്ളത്. റാപ്പിഡ് പരിശോധനയുടെ ആദ്യഘട്ട ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എടപ്പാൾ ആശുപത്രിയിൽ ശേഖരിച്ച 168 സാമ്പിളുകളിൽ 163 നെഗറ്റീവാണെന്ന വിവരമാണ് വന്നിരിക്കുന്നത്. ഇന്നലെ 200+ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. അതിൻ്റെ എല്ലാം തന്നെ ഫലം വരാനിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും സാമ്പിൾ ശേഖരണം പൊന്നാനി താലൂക്കിൽ പലയിടങ്ങളിലായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുവരെ എത്ര സാമ്പിളുകൾ ശേഖരിച്ചു എന്ന് നമുക്ക് പറയാൻ കൃത്യമായി കഴിയില്ല. പക്ഷേ ഇതുവരെ വന്നത് 163 ഫലങ്ങളാണ്. 163 നെഗറ്റീവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് സ്ഥിരീകരിച്ച ശിശുരോഗ വിദഗ്ധൻ നേരിട്ട് ഇടപഴകിയ ആളുകളുടെ ഫലങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് പ്രൈമറി കോൺടാക്ട്സായി കണക്കാക്കിയ ആളുകൾ 163 പേരുണ്ട്. അവരുടെ ഫലങ്ങൾ 163 നെഗറ്റീവാണ്. ഇനി 5 പേരുടെ കൂടി വരാനുണ്ട്. ഏറെ വൈകാതെ തന്നെ ഇന്ന് വൈകുന്നേരമോ ഇന്ന് രാത്രിയോ ആയിട്ട് ആ ഫലങ്ങൾ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ മേഖലയിൽ സാമൂഹ്യ വ്യാപനം നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി 3 ഘട്ടങ്ങളായി പരിശോധന നടത്തിയിരുന്നു. അതിൽ 3-ാം ഘട്ട പരിശോധനയുടെ ഫലങ്ങളും വന്നിട്ടുണ്ട്. അതിൽ 25 നെഗറ്റീവാണ് എന്നൊരു വിവരമാണുള്ളത്. ഇത് ജൂൺ 20 ശേഷം ശേഖരിച്ച ഫലങ്ങൾ സാമ്പിളുകളുടെ ഫലങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 25 നെഗറ്റീവ്. ചുരുക്കത്തിൽ മലപ്പുറത്തിന് ഇന്ന് വൈകുന്നേരം ഇപ്പോൾ ആശങ്ക അല്പം ഒഴിഞ്ഞ ആശ്വാസം നൽകുന്ന ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും ഫലങ്ങൾ ഏറെ വരാനുണ്ട്. 1500 സാമ്പിളുകളാണ് പൊന്നാനിയുടെ പല ഭാഗങ്ങളിലായി ശേഖരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഫലങ്ങളെല്ലാം തന്നെ വന്നതിന് ശേഷമായിരിക്കും സാമൂഹ്യ വ്യാപനത്തിന്റെ തോത് അല്ലെങ്കിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത നൽകാൻ സാധിക്കുള്ളൂ. അനുമോദ, ആ സാമ്പിളുകളെല്ലാം അതിന്റെ പരിശോധന ഫലങ്ങൾ എന്നായിരിക്കും, എപ്പോഴായിരിക്കും വരിക? 1000-ൽ പരം സാമ്പിളുകൾ നൽകിയിരിക്കുന്നതിൽ ഇനി വരാനുള്ളത് എപ്പോഴായിരിക്കും? അപർണ, ഇപ്പോൾ ഈ സാമ്പിൾ ശേഖരണം പൊന്നാനി താലൂക്കിൻ്റെ പല ഭാഗങ്ങളായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി 2 ദിവസത്തിനുള്ളിൽ ഫലം നൽകാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ടി കോഴിക്കോട് പ്രത്യേക ലാബും പ്രത്യേക സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. രക്തപരിശോധനയാണ് നടത്തുന്നത്. ആൻറ്റിബോഡി ടെസ്റ്റ് ഫലം ലഭ്യമാകാൻ ഏറ്റവും എളുപ്പത്തിലുള്ള പരിശോധന ഇതാണ്. സ്വാഭാവികമായിട്ടും ഈ പരിശോധനകൾ പൂർത്തിയായി എന്ന് പൂർത്തിയാകുന്നു എന്ന് പറയാൻ കഴിയില്ല. 2-3 ദിവസമാണ് പരമാവധി ഇതിന് സമയം നൽകിയിട്ടുള്ളത്. ആ പൂർത്തിയായ 2 ദിവസത്തിന് ശേഷമായിരിക്കും ഫലം വരിക. എന്താണെങ്കിലും ഏറെ വൈകാതെ, അതായത് ഈ ആഴ്ച തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു ചിത്രം ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അനുമോദ് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്, കൂടുതൽ സ്ഥലങ്ങളിൽ റാൻഡം സാമ്പിളിംഗ് പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നാണല്ലോ. അത് ഏതെല്ലാം സോണുകൾ, ഏതെല്ലാം മേഖലകളെ കേന്ദ്രീകരിച്ചാണ്? പ്രത്യേകമായും മാർക്കറ്റുകൾ, ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ആശുപത്രികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളാണോ പ്രധാനമായും ഈ സാമ്പിളുകൾ എടുക്കുന്നത്? റാൻഡം സാമ്പിളിങ്ങിന് ശേഖരിക്കുന്നതിൻ്റെ അതിൻ്റെ രീതി ഇങ്ങനെയാണ്. ഒന്ന്, രോഗം സ്ഥിരീകരിച്ച ആളുകളുമായി നേരിട്ട് ഇടപഴകിയവരുടെ പ്രൈമറി കോൺടാക്റ്റുകൾ, സെക്കൻഡറി കോൺടാക്ട്സ്. കൊറോണ സംസ്ഥാന കൊറോണ സെൽ ചെയർമാൻ ഡോക്ടർ അമർ ഫെറ്റിൽ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ അമർ ഫെറ്റിൽ, വലിയ ആശങ്കയുണ്ടായിരുന്നു പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സമൂഹ വ്യാപനത്തിന്റെ പടിവാതിൽക്കലേക്ക് അല്ലെങ്കിൽ അതൊരു സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് പോകുമോ എന്നുള്ളത്, അങ്ങനെയല്ല എന്നുള്ള രീതിയിലുള്ള ഫലങ്ങൾ വരുന്നു. അപ്പോഴും കൂടുതൽ സാമ്പിളുകൾ പൊന്നാനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. 1000-ൽ സാമ്പിളുകൾ വരാനുണ്ട് എന്നുകൂടിയാണ് ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് കാണുന്നത്? അതെ, നമുക്കിപ്പോ സംഖ്യകൾ ഓരോ സംഖ്യ ഇൻഡിവിജ്വലായിട്ട് വെച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു ആശ്വാസത്തിന്റെ ഒരു അംശം അവിടെ ഉണ്ടെന്നും പറയാം. പക്ഷെ മൊത്തമായിട്ട് ഒരു പ്രോഗ്രാമിനെ നമ്മൾ ഈ ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രോഗ്രാമിനെ മൊത്തമായി നോക്കുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ സംഖ്യകളോ ഓരോ ദിവസത്തെ റിപ്പോർട്ടിലെ ഏറ്റക്കുറച്ചിലുകൾ, അതായത് ഇപ്പൊ ഇന്നത്തെക്കാളും കുറച്ച് ഇന്ന് അല്ലെ, ഇന്നത്തെക്കാളും കൂടുതൽ നാളെ എന്നുള്ളതിനകത്തുള്ളതിനേക്കാളും കൂടുതൽ ഒരു നിശ്ചിത സമയത്തിനുള്ള ട്രെൻഡ് ആണ്. അപ്പൊ ആ ട്രെൻഡ് നമ്മൾക്ക് ഇന്നും ജാഗ്രത വേണം എന്നുള്ള വ്യക്തമായ സൂചനയാണ് തരുന്നത്. ആ ട്രെൻഡും അതുപോലെ ഇന്ത്യയിലെ മറ്റു ചില നഗരങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ഇത് രണ്ടും കൂടെ ചേർന്ന് വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ജാഗ്രതേനെ 1 മില്ലിഗ്രാം പോലും കുറയ്ക്കാൻ നേരമായിട്ടില്ല എന്നുള്ളതാണ് ആ അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഓരോ വ്യക്തിയും, അപ്പൊ ജാഗ്രത എന്ന് പറയുമ്പോൾ വകുപ്പിന്റെ മാത്രമല്ല, ഗവൺമെന്റിന്റെ മാത്രമല്ല, ഇതിനകത്ത് വ്യക്തിപരമായിട്ടുള്ള ജാഗ്രത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ വ്യക്തിയും ഈ 4-5 പോയിന്റ് ബ്രേക്ക് ദ ചെയിനിലുള്ളതും അതിന്റെ അവസാനം വന്ന ബ്രേക്ക് ദ ചെയിൻ ഡയറി എഴുത്തുമ്പോഴത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വളരെ വളരെ നൂതനമാണ്, നേരത്തെ ചെയ്ത് ശീലമില്ലാത്തതാണ്. ആ ശീലം മാറ്റി അതിലോട്ട് വരുന്നത് അത്യന്താപേക്ഷിതമാണ്, അങ്ങേ അറ്റം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലാണ് വിജയത്തിന്റെ ഒരു വലിയ ഒരു ന്യൂക്ലിയസ് കിടക്കുന്ന അവിടെയാണ്.
ഡോക്ടർ ഈ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ വ്യാപന സാധ്യത അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത് മലപ്പുറം പൊന്നാനി ഭാഗത്താണോ? അല്ല, നമ്മൾക്ക് കേസ് ആൾക്കാരുടെ വരവ് ഒന്ന്, രണ്ടാമത് അതിൽ പോസിറ്റീവായി കിട്ടാറുള്ള സംഖ്യകൾ, ടോട്ടൽ നമ്പർ ഓഫ് പീപ്പിൾ ചികിത്സയിലൊക്കെ കിടക്കുന്നു, എത്ര കോൺടാക്ട് ഏരിയയിൽ ട്രേസ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇങ്ങനത്തെ പല സംഖ്യകൾ വെച്ചാണ് ഓരോ ജില്ലയ്ക്ക് അത് പക്ഷേ മാറാം. ഇപ്പൊ ഇന്ന് ഇതിന്റെ ഉദാഹരണമാണ് കുറെ അധികം നാളുകൾ നമ്മൾ മലപ്പുറം കണ്ണൂർ കാസർഗോഡ് നിന്ന് ഫോക്കസ് ചെയ്തിരുന്നപ്പോ പെട്ടെന്ന് ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് രണ്ട് മൂന്ന് കേസ് വന്ന് രണ്ട് കണ്ടെയ്ൻമെന്റ് സോൺ വന്നപ്പോ പെട്ടെന്ന് എല്ലാവരും ഒരു ജാഗ്രതയിലോട്ട് പോകണ്ടേ, ജാഗ്രത എല്ലാം ഒരു ടെൻഷനിലോട്ട് പോയി നാട്ടുകാർ. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് എപ്പോ വേണമെങ്കിലും മാറാം. ഒരു ഫ്ലൈറ്റിൽ വരുന്ന ആൾക്കാരുടെ കോമ്പറ്റീഷൻ നമുക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ എന്താണ് അപകടകരമായിട്ട് പെരുമാറിയും നിയമങ്ങൾ പാലിക്കാത്ത ആൾക്കാർ ഏത് ജില്ലയിലാണ് നാളെ അത് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അത് എവിടെ ചെയ്താലും ഈ ഭവിഷ്യത്ത് ആ ജില്ലയിൽ വരാം. അപ്പൊ അതുകൊണ്ട് എല്ലാ ജില്ലയിലും നമ്മൾ ഇന്നേ ജില്ലകൾ ഡേഞ്ചറസ് എന്നും ഇന്നേ ജില്ലകൾ സേഫ് എന്ന് ജനങ്ങൾ അറിയാതെ ചിന്തിക്കുന്ന ട്രെൻഡ് ആ ഒരു രീതി വരാതെ എല്ലാവരും എല്ലാ നേരത്തും ഇത് പൂർണ്ണമായും നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നിലയ്ക്ക് നിർത്താൻ പറ്റുന്ന ആ നിമിഷം വരെയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ജാഗ്രത എല്ലാ ജില്ലയിലുള്ള എല്ലാ ആൾക്കാരും, അതിൽ ഒരു ജില്ലയ്ക്ക് പ്രശ്നമാണെന്നും വേറെ ജില്ല പ്രശ്നം ഇല്ലാന്ന് ചിന്തിക്കുന്ന അപകടമാണ്. അങ്ങനെ ചിന്തിക്കുന്ന നമ്മൾ കോംപ്ലസന്റ് ആകും, നമ്മുടെ സേഫ്റ്റി മെഷേഴ്സ് കുറഞ്ഞു പോകും സാധാരണക്കാരുടെ. അപ്പൊ അത് ചിന്തിക്കാൻ പാടില്ല. ഓക്കെ ഡോക്ടർ, ഇന്നിപ്പോ ഡോക്ടേഴ്സ് ഡേ കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഇനി ചോദിക്കുന്ന ചോദ്യം ആ രീതിയിൽ അല്പം കൂടി ഗൗരവമുള്ളതല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നു. കാരണം എടപ്പാളിൽ കോവിഡ് ചികിത്സയ്ക്ക് നേതൃത്വം കൊടുക്കാതിരുന്ന അല്ലെങ്കിൽ കോവിഡ് ചികിത്സ രംഗത്തില്ലാതിരുന്ന ഡോക്ടർമാർ കൂടിയാണ് നിരീക്ഷണത്തിൽ പോകേണ്ടി വന്നത്. അവരുടെ എല്ലാം ഫലങ്ങൾ നെഗറ്റീവാണ് എന്നതും വന്നിരിക്കുന്നു. പക്ഷെ കൂടുതൽ ഡോക്ടർമാർ ക്വാറന്റൈനിൽ പോകുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ട് താനും. എങ്ങനെയാണ് കാണുന്നത് ആ സാഹചര്യത്തെ? രണ്ട് വശങ്ങളാണ്. ഒന്നെന്ന് വെച്ചാൽ പേഷ്യൻസിനെ നോക്കാന്ന് വെച്ചാൽ ഡോക്ടറെയോ മെഡിക്കൽ ടീമിന്റെ അതിലെ അംഗങ്ങളുടെ എല്ലാവരുടെയും കടമയാണ്. പിന്നെ അവര് അങ്ങനെയാണ്, അവര് ഈ പ്രൊഫഷണലിൽ, ഈ വളരെ നോബിളായിട്ടുള്ള പ്രൊഫഷണൽ വന്ന നാൾ മുതൽ അവരെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പൊ പലപ്പോഴും അവരുടെ സേഫ്റ്റിനെ അവഗണിച്ച് പോലും പലരും ഒരു രോഗിയുടെ രക്ഷ നമ്മൾ അതിന്റെ പുറകെ പോകാറുണ്ട്. ചില നേരത്ത് പലപ്പോഴും ആ രോഗിക്ക് വേണ്ടി കാണിക്കുന്ന ശ്രദ്ധയുടെ കൂട്ടത്തിൽ അറിയാതെയെങ്കിലും ചിലപ്പോൾ നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു സ്വയം ശ്രദ്ധ ചിലപ്പോൾ കുറഞ്ഞു പോകാറുണ്ട്. അതിനുള്ള പഴുതില്ല. എല്ലാ നേരത്തും അവരവരുടെ സേഫ്റ്റിയും നോക്കണം, അവരവരുടെ ജീവനും പ്രഷ്യസ് ആണ്. ഓരോ മെഡിക്കൽ ടീം അംഗവും വിചാരിക്കണം ഒന്ന്. രണ്ടാമത്തെ, ഡോക്ടേഴ്സിന് ഈ അസുഖം വരുന്നു അല്ലെ ക്വാറന്റൈനിൽ പോകേണ്ടി വരുന്നു പറഞ്ഞപ്പോൾ വേറൊരു വിധത്തിൽ വീക്ഷിച്ചാൽ അത് നമ്മൾ കൊടുക്കുന്ന സർവീസ് ഡെലിവറിയെ ബാധിക്കാം. സോ അപ്പൊ അതുകൊണ്ട് ഹോസ്പിറ്റൽ ക്രൗഡാണ് പലപ്പോഴും, ക്രൗഡും പേഷ്യന്റ് ലോഡുമാണ് ഇതിന്റെ സാഹചര്യം ഒരുക്കുന്ന വേറൊരു അവസ്ഥ. അപ്പൊ അത് ക്രമാതീതമായി കൂടുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പെർസെൻറ്റേജ് ഓഫ് ഡോക്ടേഴ്സിന്റെയും നഴ്സസിന്റെയും മറ്റ് ജീവനക്കാരും ക്വാറന്റൈനിലാകുകയും കോൺടാക്ട് ഉണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ലോഡ് കൂടരുതെന്ന് പറയുന്നതിന്റെ വേറൊരു ആവശ്യം അതും കൂടെയാണ്. ലോഡ് കൂടിക്കഴിഞ്ഞാൽ എപ്പോഴും ഇത് വരും, വന്നു കഴിഞ്ഞാൽ സർവീസ് ഡെലിവറി പ്രയാസമാകും. നമുക്ക് രോഗി ആൾക്കാരെ സേവിക്കാൻ, ആ സേവനം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഡിഫിക്കൽട്ടീസ് വരും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ ഒരു ചില മാർഗങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ 3-tier സിസ്റ്റം ഓഫ് മാനേജ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ വളരെ ശാസ്ത്രീയമായിട്ട് പ്ലാൻ ചെയ്തൊരു സാധനമാണ് സർക്കാർ ചെയ്യുന്നത്, നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ എല്ലാ ഉന്നത അധികാരികളും നടത്തി ചെയ്യുന്നത്. പക്ഷേ അതിലും ഒക്കെ നമുക്ക് ആക്ച്വലി ആൾ കിടന്നു കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞാൽ 14 ദിവസം കഴിഞ്ഞാലേ ഇറങ്ങി വരാൻ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും പ്രയാസം ഉണ്ടാകാം. ഓക്കെ, വളരെ നന്ദി ഡോക്ടർ അമർ ഫെറ്റൽ, കൊറോണ നോഡൽ ഓഫീസറാണ്, ന്യൂസ് 18നോട് പ്രതികരിച്ചത്. ഏതായാലും മലപ്പുറത്ത് പൊന്നാനി കരുതിയിരുന്ന വലിയൊരു ആശങ്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ ആദ്യം വരുന്നു. കാരണം 168 സാമ്പിളുകൾ 163 നെഗറ്റീവ് ആയിരിക്കുകയാണ്. പക്ഷേ കൂടുതൽ റാൻഡം സാമ്പിളുകൾ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. അതിന്റെ റിസൾട്ടുകളെല്ലാം വരും ദിവസങ്ങളിലാണ് വരിക. ഏതായാലും കൂടുതൽ ജാഗ്രത മാറ്റിവെക്കാറായിട്ടില്ല എന്നുകൂടിയാണ് ഡോക്ടർ അമർ ഫെറ്റൽ ന്യൂസ് 18നോട് പ്രതികരിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. കണ്ണൂരിലെ CSF ജവാന്മാർ ക്വാറന്റൈൻ വീഴ്ച വരുത്തിയെന്ന് SP യതീഷ് ചന്ദ്ര. ഒന്നിൽ കൂടുതൽ പേർ ശുചിമുറികളും താമസ സൗകര്യവും പങ്കിട്ടതായി വ്യക്തമായി. പോലീസും ആരോഗ്യവകുപ്പും പ്രത്യേക അന്വേഷണം ആരംഭിച്ചു. ഇവർ ഇങ്ങനെ പുറത്തുനിന്ന് വന്ന ആളുകൾ തന്നെയാണ്. കുറച്ച് സ്റ്റാർട്ടിംഗ് മറ്റേ ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി ആ ഭാഗങ്ങളിൽ നിന്ന് അവരുടെ സ്വാഭാവിക ട്രാൻസ്ഫർ മറ്റേ നോർമൽ പോസ്റ്റിംഗിന്റെ ഭാഗമായിട്ട് വന്നു. വന്നപ്പോൾ പിന്നെ നമ്മൾ അവർക്ക് ക്വാറന്റൈൻ ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പല ഡീറ്റെയിൽസ് പറഞ്ഞതാണ്. പിന്നെ ഇത് വീടൊന്നും അല്ലാത്തത് കൊണ്ട് ഇവർക്ക് വേറെ ഒരു ബാരാക്ക്, സൈഡ് ബാരാക്കിൽ ഒരു ക്വാറന്റൈൻ ആയിട്ട് നിൽക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. ബട്ട് ഇങ്ങനെ ക്വാറന്റൈൻ ആയിട്ട് നിൽക്കുമ്പോൾ ചെറിയതായിട്ട് എവിടെയോ ഒരു കോൺടാക്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തിൽ നമ്മൾ അന്വേഷണം ചെയ്യുന്നുണ്ട്, ഇവന്മാർ പുറത്തെവിടെയെങ്കിലും പോയിരുന്നോ, പുറത്ത് നാട്ടുകാരായിട്ട് എന്തെങ്കിലും ബന്ധത്തിലുണ്ടായിരുന്നോ എന്ന്. ഇവിടെയുള്ള ആളുകൾ ക്വാറന്റൈന് ഇവിടുത്തെ ഇതിലുള്ള ആളുകൾ അങ്ങോട്ട് ഡ്യൂട്ടിയിൽ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയാലും എയർപോർട്ടിലുള്ള മൊത്തം എല്ലാ ആളുകൾക്കും അറ്റ്ലീസ്റ്റ് റാപ്പിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കലക്ടർക്ക് ഹെൽത്ത് കെയർ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്.
വിശദാംശങ്ങളുമായി മനു ഭരത് ചേർന്നു. മനു, അന്വേഷണം ഒരു വശത്ത് നടക്കുന്നു, പ്രധാനമായുള്ള വിഷയം താമസ സ്ഥലവും ശുചിമുറികളും പങ്കിട്ടു എന്ന് പറയുമ്പോൾ കൃത്യമായ രീതിയിൽ ഇവർക്ക് സെപ്പറേറ്റ് താമസ സ്ഥലവും ശുചിമുറികളും അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നത് തന്നെയാണോ, സൗകര്യമുണ്ടായിട്ടും ഈ വീഴ്ച വരുത്തി എന്നാണോ ആരോപണം? അല്ല അല്ല, സൗകര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ആ ബാരക്കിൽ ഉള്ളത് കോമൺ ടോയ്ലറ്റ് ആണ്. അപ്പൊ നിരീക്ഷണത്തിലുള്ളവരെല്ലാം കോമൺ ടോയ്ലറ്റ് ഉപയോഗിച്ചു എന്നാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ ചില ആളുകൾ കടകളിലേക്കും മറ്റും പോയതായും പോലീസിന് സംശയമുണ്ട്. ഇതൊക്കെ സംബന്ധിച്ച് ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ വിപുലമായ ഒരു പരിശോധന നടത്തണം എന്ന ഒരാവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോ അവിടെ പ്രദേശത്തുള്ള ചില ഉയർന്ന കണ്ണവം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ ഈ ചിറ്റാരിപ്പറമ്പ് അവിടെയുള്ള പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലുള്ളവർ, സ്ഥിരം സമിതി അധ്യക്ഷർ, ഇവരെല്ലാം തന്നെ ഈ സമ്പർക്ക സിഎസുമായുള്ള സമ്പർക്ക പട്ടികയിൽ വന്നൊരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിപുലമായ ഒരു അന്വേഷണം നടത്തണം എന്നൊരു നിലപാടാണ്. പക്ഷെ പൊതുവെ ഈ ക്വാറന്റൈൻ വ്യവസ്ഥകൾ കർശനമായി പാലിക്കുന്നതിൽ ഈ സിഎസ്എഫ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നു എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടത്. ഓക്കെ, കണ്ണൂരിൽ നിന്ന് മനു ഭരതാണ് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. കൃത്യമായ സൗകര്യങ്ങൾ ക്വാറന്റൈൻ പരമായി ഉണ്ടായിരുന്നില്ല, ക്വാറന്റൈൻ സൗകര്യങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നുള്ളത് ഒരു വശത്ത്. അതോടൊപ്പം തന്നെ ചിലർ സാധനങ്ങൾ വാങ്ങിക്കാൻ പുറത്തു പോവുകയും അങ്ങനെ മനഃപൂർവ്വം ക്വാറന്റൈനിൽ വീഴ്ച വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. പോലീസും ആരോഗ്യവകുപ്പും പ്രത്യേകം അന്വേഷണം ഈ വിഷയത്തിനകത്ത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മനു ഭരത് റിപ്പോർട്ട് ചെയ്യുന്നു. ബി എസ് എൻ എൽ, എം ടി എൻ എൽ കമ്പനികൾക്കുള്ള 4G കരാറുകളിൽ നിന്ന് ചൈനീസ് കമ്പനികളെ ഒഴിവാക്കി. ദേശീയപാതാ പദ്ധതികളിൽ നിന്നും ചൈനീസ് കമ്പനികളെ ഒഴിവാക്കുമെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. ചെറുകിട വ്യവസായ രംഗത്ത് നിന്ന് ചൈനീസ് കമ്പനികളെ ഒഴിവാക്കാനാണ് ആലോചന. സരുണെ ജോസ് ചേരുന്നു. സരുൺ, കൂടുതൽ ശക്തമായ നടപടികളിലേക്ക്, ചൈനയ്ക്കെതിരായ നടപടികൾ കടുപ്പിക്കുന്നതിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയാണ്, ഏതെല്ലാം രീതിയിലാണ് വിശദാംശങ്ങൾ? അപർണ, 59 ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകൾ നിരോധിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം ചൈനയ്ക്കെതിരെ നിലപാട് കടുപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായും ചൈനീസ് കമ്പനികളുമായുള്ള കരാറുകൾ റദ്ദാക്കുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഒന്ന് ടെലികോം മേഖലയിലാണ്. ടെലികോം മേഖലയിൽ ബി എസ് എൻ എൽ, എം ടി എൻ എൽ കമ്പനികൾക്ക് ഉപകരണ സാങ്കേതിക വിദ്യ കരാറുകൾ നൽകിയിരുന്ന ചൈനീസ് കമ്പനികളെ ഒഴിവാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 4G സേവനങ്ങൾക്കുള്ള ഉപകരണ സഹായങ്ങളും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ കൈമാറ്റവും നടത്തുന്ന കമ്പനികളെയാണ് ഒഴിവാക്കുന്നത്. ഇത് കൂടുതലായും ഇന്ത്യയിൽ 4G സേവനങ്ങൾ നൽകി 70% നൽകി വന്നത് ഈ ചൈനീസ് കമ്പനികളായിരുന്നു. ഈ കമ്പനികളാണ് ഇപ്പോൾ ഒഴിവാക്കുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ ദേശീയപാതാ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ചൈനീസ് കമ്പനികളെ സഹകരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ നിന്ന് ദേശീയപാതാ പദ്ധതികളിൽ നിന്നും ചൈനീസ് കമ്പനികളെ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഓക്കെ, സരുൺ ജോസ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ വരുന്ന വാർത്ത, ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രവർത്തകർ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ്. കെ കെ മഹേഷിന്റെ മരണത്തിൽ വെള്ളാപ്പള്ളിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. നല്ല രീതിയിൽ പോകണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റായി ഇരുന്ന് ദീർഘനാളമിരിക്കുകയും വെള്ളാപ്പള്ളി നടേശന്റെ കൊള്ളകൾ ഈ ലോക ചരിത്രത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ശ്രീ വിദ്യാസാഗർ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. 3.5 കാലം അദ്ദേഹത്തോടൊപ്പം സന്തത സഹചാരിയായി നിന്ന് ശ്രീ മകേശന്റെ 32 പേജുള്ള അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പ് ഇത് ലോകത്തിലെല്ലാവരും വായിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രതിഷേധ പരിപാടി ദർശിക്കുന്ന ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കുടുംബത്തോട് നീതി പുലർത്തണം. അദ്ദേഹത്തിന്റെ കൂടെ സന്തത സഹചാരിയായി 10 നിന്ന് അദ്ദേഹം എഴുതിയ കത്തിന് ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുവാൻ ഇത് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനമാണ്. ഈ ഇത് ഉദ്ഘാടനം ചെയ്യുവാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീനാരായണ സഹോദരൻ ധർമ്മവേദിയുടെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ കരുത്തരായ നേതാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, എന്നെ ശ്രദ്ധിക്കുന്ന ഈ പ്രദേശത്തെ
സംസ്ഥാനങ്ങളുടെ തലവണ്ടി എന്നറിയപ്പെടുന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രവർത്തകർ വെള്ളാപ്പടി നരേശന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കെ കെ മഹേഷിന്റെ മരണത്തിൽ വെള്ളാപ്പള്ളിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് പ്രതിഷേധം. ഇതിനിടയിൽ എസ് ഡി പിയിൽ 15 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ തുഷാറും ഉത്തരവാദിയാണെന്ന് മരിച്ച കെ കെ മഹേഷിന്റെ കുടുംബം. പണം എവിടെ പോയെന്ന് അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ. വീട്ടിൽ വരണമെന്നാവശ്യപ്പെട്ട് തുഷാർ ഫോണിൽ വിളിച്ചിരുന്നു. കേസിന്റെ കാര്യത്തിൽ ഒത്തുതീർപ്പിനില്ല എന്ന് പറഞ്ഞ ശേഷം വന്നിട്ടില്ലെന്നും കുടുംബം പറയുന്നു. ചേർത്തല യൂണിയൻ ക്രമക്കേടുന്ന ചേർത്തല യൂണിയന്റെ കെ കെ മഹേഷൻ കൺവീറായിട്ടിരിക്കുമ്പോഴത്തേക്ക് അതിന്റെ ചെയർമാനായിട്ടിരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് കെ കെ മഹേഷിന് മാത്രം പങ്കെങ്ങനെയാണ് വരുന്നത്? പിന്നെ 15 കോടി രൂപ എന്ന് പറയുമ്പോൾ ഈ 15 കോടി രൂപ കൊണ്ടുവന്നിട്ട് എവിടെ പോയി? ഒന്നെങ്കിൽ കെ കെ മഹേഷിന്റെ അക്കൗണ്ടിൽ കാണണ്ടേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ വീട്ടിൽ കാണണ്ടേ, അല്ലെങ്കിൽ തന്നെ ആസ്തിയായിട്ട് എവിടെയെങ്കിലും കാണണം. അന്വേഷിച്ച് മുഴുവൻ കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഈ 15 കോടി എന്ന് പറയുന്നത് എവിടെയാണെന്ന്, എവിടുന്ന് വന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും, ഇപ്പോൾ ആ പണം എവിടെയാണെന്നുള്ളതെല്ലാം തന്നെ കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയാൽ അതെല്ലാം കെ കെ മഹേഷിന്റെ തലയിലേക്ക് വരും. ഇനിയിപ്പോ ഇതല്ല, 15 കൊല്ലം കുറച്ച് കഴിയുമ്പോൾ 150 കോടി വരും. ആത്മഹത്യ ചെയ്ത മഹേഷിനെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി. കണിച്ചുകുളങ്ങര, ചേർത്തല യൂണിയനുകളിൽ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് പലതവണ ചർച്ച നടത്തിയിരുന്നു. ചേർത്തല യൂണിയൻ നടത്തിയ പല പദ്ധതികളിലും സാമ്പത്തിക തട്ടിപ്പ് വ്യക്തമായിരുന്നു. മഹേഷൻ ആത്മഹത്യാക്കുറിപ്പിൽ കഥയുണ്ടാക്കി എഴുതിയെന്നും തുഷാർ തൊടുപുഴയിൽ പറഞ്ഞു. മഹേഷനുമായി ഞാൻ സംസാരിക്കുകയും പണം എടുത്ത കാര്യം മഹേഷൻ എന്നോട് സമ്മതിക്കുകയും ഈ പണം തിരിച്ചു വെക്കുവാൻ വേണ്ടി ഞങ്ങൾ തമ്മിൽ ആലോചിച്ച കാര്യങ്ങൾ ചെയ്തതാണ്. പണം എടുക്കാൻ വേറെ ആർക്കൊണ്ട് പറ്റില്ല. ഈ യൂണിയന്റെ സെക്രട്ടറി 15 കോടി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീടിന്റെ മുമ്പിൽ വന്ന് ഞാനും എന്റെ ഭാര്യയും കൂടെ ആത്മഹത്യ ചെയ്യുന്നു അദ്ദേഹം തന്നെ എഴുതി ജനറൽ സെക്രട്ടറി എന്റെ അമ്മയ്ക്ക് മെസ്സേജ് അയച്ചതാണ്. അതിനുശേഷമാണ് ഈ കത്ത് കൊടുക്കുന്നത്. കാരണം എന്താ ഉദ്ദേശിക്കുന്നത്? ഈ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി, ജനറൽ സെക്രട്ടറി ത്രെട്ടൻ ചെയ്യാൻ വേണ്ടി മാത്രം. ആ കത്തിൽ എന്താ ഉള്ളത്? ബ്ലാക്ക് മെയിലിംഗ് കേസിലെ തട്ടിപ്പ് സംഘത്തിന്റെ ഇടപെടലുകൾ തുറന്നു പറഞ്ഞ ഷംന കസീം ന്യൂസ് 18. വളരെ തന്ത്രപരമായാണ് തട്ടിപ്പ് സംഘം തന്റെ കുടുംബവുമായി അടുപ്പം പുലർത്തിയത്. തന്നെ കാണും മുൻപേ അൻവറിന്റെ കുടുംബക്കാർ എന്ന് പരിചയപ്പെടുത്തിയവർ വീട്ടുകാരുമായി നിരന്തരം ബന്ധപ്പെട്ടു. ഇപ്പോഴും വീട്ടുകാർക്ക് ഇക്കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഷംന പറഞ്ഞു. അവർ റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണല്ലോ അൻവർ. അവർ ഓൾറെഡി കല്യാണം കഴിച്ചിട്ടുണ്ട്, 2 കുട്ടികളുണ്ട്. ആ കുട്ടിയും എന്റെ സ്റ്റാൻഡിൽ വന്ന് നിൽക്കും, കല്യാണ പ്രായവും ഒക്കെ അത് മറന്നു പോകുന്നുണ്ട് ഇവരൊക്കെ. സോ ഷംനയ്ക്ക് 1 lakh rupees അവന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അവിടെ എനിക്ക് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ സ്വാഭാവികം. നല്ല നല്ല ട്രോളുകൾ ഉണ്ടാക്കാൻ പറ്റും ആൾക്കാർക്ക്. ജമ്മുകാശ്മീരിലെ സോപ്പോറിൽ CRPF പെട്രോളിംഗ് സംഘത്തിനു നേരെ ഭീകരാക്രമണം. ഒരു ജവാനും നാട്ടുകാരനും കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ട മുത്തച്ഛന്റെ അരികിലിരുന്ന് കരയുകയായിരുന്ന 3 വയസ്സുകാരനെ പോലീസ് രക്ഷപ്പെടുത്തി. രജൌരിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയ സൈന്യം ഒരു ഭീകരനെ വധിച്ചു. ബാരാമുള്ള ജില്ലയിലെ സോപ്പോറിൽ CRPF സംഘത്തിനു നേരെ രാവിലെ 7:30 ആക്രമണമുണ്ടായത്. പെട്രോളിംഗ് സംഘത്തിനു നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. സൈന്യം തിരിച്ചടിച്ചെങ്കിലും ഭീകരർ രക്ഷപ്പെട്ടു. ഒരു സൈനികൻ മരിച്ചു. രാഹ ചലത്തെ ഹുവേ ലോഗോ കോ ഭീ ഇഞ്ചറി ഹുവാ ഔർ ഹമാരേ CRPF കെ ചാർ ജവാൻ ഇഞ്ചർഡ് ഹുവേ തേ ജിൻമേ സേ ഏക് ബാദ് മേ ശഹീദ് ഹുവാ ഹൈ സർ ഔർ ഏക് സിവിലിയൻ ജോ ഹൈ ജോ ഗാഡി മേ ഥാ അപ്നെ ബച്ചേ കെ സാത്ത് തോ വോ കഹീ കുപ്വാഡ കി തരഫ് ഹണ്ഡവാര കി തരഫ് ജാ റഹാ ഥാ റിപ്പോർട്ടഡ്ലി തോ വോ ഭീ ഇസ് കം ഹുവാ ഹൈ. പരിക്കേറ്റ 3 ജവാന്മാർ ചികിത്സയിലാണ്. ആക്രമണം നടക്കുമ്പോൾ സമീപത്തുകൂടി വാഹനത്തിൽ പോകുകയായിരുന്നു മുത്തച്ഛനും 3 വയസ്സുകാരനായ ചെറുമകനും. ഭീകരർ ഇവരെയും വെറുതെ വിട്ടില്ല. ഭീകരരോട് വെടിയേറ്റ മുത്തച്ഛൻ സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചു. മുത്തച്ഛന് അരികിലിരുന്ന് കരഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ ആവശ്യപ്പെടുന്ന കുഞ്ഞിന്റെ ദൃശ്യങ്ങൾ ഹൃദയഭേദകമായി. ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ സൈനികൻ കുഞ്ഞിനോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആവശ്യപ്പെടുന്നതും കാണാം. ജമ്മുകശ്മീർ പോലീസെത്തി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി.
हम लेके जा रहे हैं, जा रहे हैं ना, हम आपके लिए बिस्किट भी लाए, चॉकलेट लाए, चॉकलेट हम उनके पास लेके जाएंगे। तो अपोजिट साइड से फायर आ रहा था, तो इस बच्चे को इवोकेट करना हमारी प्रायोरिटी थी, और हमने, हमारा काफी चैलेंजिंग था क्योंकि सामने से फायर आ रहा था, कोई आड़ नहीं थी, कुछ नहीं था, वहां से उठा के हमने इसको लिया। पुलवामा ജില്ലയിലെ ത്രാണിലും സുരക്ഷാ സേനയും ഭീകരരും ഏറ്റുമുട്ടി. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള രജൌരിയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തി. ഒരു ഭീകരനെ സൈന്യം വധിച്ചു. നാഷണൽ ഡെസ്ക്, ന്യൂസ് 18. ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രവർത്തകർ വെള്ളാപ്പള്ളി നരേശന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ്. കെ കെ മഹേഷിന്റെ മരണത്തിൽ വെള്ളാപ്പള്ളിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ചെറുപ്പക്കാരൻ അയാളുടെ അന്ത്യനിമിഷങ്ങളിലെങ്കിലും തിരിച്ചറിയുകയും അതുവഴി ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ഈ പ്രസ്ഥാനത്തെയും വെള്ളാപ്പള്ളി നടേശന്റെ പിടിയിൽ അമർന്നിരിക്കുന്ന കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെയും അതുപോലെ ഐശ്വര്യ ട്രസ്റ്റിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ സുതാര്യതയുടെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാസ്തവത്തിൽ അയാൾ ചെയ്തത് ഒരാൾ ബോംബായിട്ട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്നേഹിതരെ, പൊട്ടിത്തെറിക്കുകയായിരുന്നു. നമ്മൾ ആൾ ബോംബായി പൊട്ടിത്തെറിച്ച ഒരു പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കിയ ഒരു യുവതിയുടെ കഥ നമ്മുടെയൊക്കെ മനസ്സിലെ ഓർമ്മയിൽ വരുന്നുണ്ടാവും. മിസ്റ്റർ മഹേശന് അങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ടെക്നോളജി അറിയാമായിരുന്നുവെങ്കിൽ, അത് പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, സ്നേഹിതരെ, മഹേശൻ ആ ടെക്നോളജി പ്രയോഗിച്ചുകൊണ്ട് കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി നടേശന്റെ അകത്തളത്തിൽ പോയി പൊട്ടിത്തെറിക്കുമായിരുന്നു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു പൊട്ടിത്തെറിയിലൂടെയെങ്കിലും തന്റെ ജീവൻ ഇല്ലാതായാലും താൻ പ്രതിബദ്ധതയോടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ പ്രസ്ഥാനം ഇനിയെങ്കിലും ശരിയായ പാതയിലേക്ക് തിരിച്ചുവിടാൻ കഴിയണം എന്ന ആർജവം കാണിച്ച, എന്ന നല്ല ബുദ്ധിയിലേക്ക് തിരിച്ചു വന്ന ആ മഹേശന്റെ വേർപാടിൽ നമുക്കേവർക്കും ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. ഇനിയും പ്രതിഷേധങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. ഈ മഹേശന്റെ ഗാഢത്വത്തിന് അരിനിന്ന് കൊടുക്കുന്ന അധികാരികൾ 16 കൊല്ലം മുമ്പ് 2004 ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ചെക്ക് എഴുതി എടുത്തുകൊണ്ടുപോയ പണം, അതാണ് എസ് എൻ ട്രസ്റ്റിന്റെ പണം, കനക ജൂബിലി ആഘോഷത്തിന്റെ ഫണ്ടിൽ നിന്ന് എടുത്തതാ. 1,950,000 രൂപ ചെക്ക് എഴുതി എടുത്തതാ. ആ ചെക്കുകൾ സഹിതം കേസ് കൊടുത്തു. ആ ചെക്കുകൾ സഹിതം കൊടുത്ത കേസ് പാസ്ബുക്കും ചെക്കും പോലീസിന്റെ മുന്നിൽ ഹാജരാക്കി കൊടുത്തു. 16 കൊല്ലം അന്വേഷിച്ചിട്ട് 3 അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് എന്താണെന്ന് അറിയുമോ? തെളിയുന്നില്ല, തെളിയുന്നില്ല എന്താ സ്നേഹിതരെ? പണാപകരണ കേസിലെ തെളിയേണ്ട സംഗതി, പണം എൻട്രസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, അയാളുടെ കയ്യിലെത്തിയിരിക്കുന്നു. അങ്ങനെ പൊതുപ്പണം അയാളുടെ കയ്യിലെത്തിയാൽ അത് എന്ത് ചെയ്തു എന്ന് തെളിയിക്കാൻ, അതിന്റെ കണക്ക് ഹാജരാക്കാൻ, അതല്ലെങ്കിൽ ആ പണം എവിടെയാണെന്ന് പറയാനുള്ള ബാധ്യത പ്രതിക്കാണ്. പക്ഷേ ഈ രാജ്യത്തെ നിയമം പലർക്കും പലവിധത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പലർക്കും നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുമെങ്കിലും ചിലരൊക്കെ കൂടുതൽ സമന്മാരായി മാറുന്ന ദുഃഖകരമായ പ്രതിഷേധകരമായ ദൃശ്യങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരിക്കുന്നത് സ്നേഹിതരെ. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതി നോക്കിയിട്ട് ചോദിച്ചു, എന്താണ് 16 കൊല്ലം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ, ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. 16 കൊല്ലങ്ങൾക്ക് ശേഷം ഒരു ഹെഡ് കോൺസ്റ്റബിളിന്റെ കയ്യിൽ കിട്ടിയാൽ 4-4 ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി അധികാരപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുവാൻ പോകുന്ന ഒരു കേസ്, രേഖാമൂലമുള്ള കേസ്, തെളിവുള്ള കേസ്, ആ കേസിന് 16 കൊല്ലം എടുക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഈ മഹേശന്റെ മരണത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന നിഗൂഢതകൾ, അതിനുത്തരവാദികളായവർ ആ മഹേശൻ തന്റെ കുറിപ്പിലൂടെ ഈ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ നമുക്ക് കാണാം. ആ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് ഓരോന്ന് സംബന്ധിച്ചും FIR രജിസ്റ്റർ ചെയ്തുകൊണ്ട് കേസെടുക്കുവാൻ, നീതിപൂർവമായ രീതിയിൽ അന്വേഷണം നടത്തുവാൻ പോലീസ് അധികാരികൾ തയ്യാറാകണം. രാഷ്ട്രീയ നേതാക്കൾ മൗനം വെടിയാൻ തയ്യാറാകണം. ഇവിടെ ഉറുമ്പ് കടിച്ചാൽ പോലും പ്രതികരിക്കുവാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം വിളിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാം മാധ്യമങ്ങളുടെ എല്ലാം മുൻപിൽ വന്നുകൂടുന്ന ഈ രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ, അതുപോലെ ഈ രാജ്യത്തെ സാംസ്കാരിക നായകന്മാർ, അവരൊക്കെ ഇത്രയും കൊടിയ അധപ്പതനത്തിന്റെയും ചൂഷണത്തിന്റെയും അധർമ്മത്തിന്റെയും ഞെട്ടിക്കുന്ന വാർത്തകൾ മുന്നിൽ വന്നിട്ടും, രേഖാമൂലം തെളിവ് സഹിതം മുന്നിൽ വന്നിട്ടും അതിനോട് കമ എന്നൊരു അക്ഷരം പ്രതികരിക്കുവാൻ തയ്യാറാകുന്നില്ല. ആകെ ഒരു പ്രതികരണം വന്നത്
കോൺഗ്രസ് നേതാവായ വി എം സുധീരന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമല്ലാതെ മറ്റൊരു പ്രതികരണവും ഇത് സംബന്ധിച്ച് ഇതുവരെ വായിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഈ അധർമ്മത്തിനെല്ലാം കൂട്ടുനിന്നുകൊണ്ട് ഏറെകാലം മുന്നോട്ട് പോകാം എന്ന് കഴിയുന്നുവെങ്കിൽ എന്ന് കരുതുന്നുവെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിരിക്കും. അതുകൊണ്ട് സ്നേഹിതരെ, നമ്മളുടെ പ്രക്ഷോഭം, നമ്മുടെ പ്രതിഷേധം ഈ മാഫിയ തലവനായി ഇത്തരം പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ മാത്രമല്ല ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പ്രതിഷേധം. വെള്ളാപ്പള്ളി നടേശന്റെ വസതിക്ക് മുന്നിൽ പോലീസിന് പണം കൊടുത്ത് കേസുകൾ അട്ടിമറിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ആരോപിക്കുന്നു. നേതാക്കൾ സംസാരിക്കുകയായിരുന്നു. ഇടവേള.